വെൽക്കം ബാക്ക് ടു സാറാസ് ഫുഡ് വേൾഡ്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ഒട്ടും ഷുഗറൊന്നും ആഡ് ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കം മുന്തിരി ഉപയോഗിച്ചിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് ബ്ലാക്ക് റൈസിനാണ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ബ്ലാക്ക് റൈസിനാണ് എടുത്തിട്ടുള്ളത്. ഈയൊരു ഷേക്ക് തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബ്ലാക്ക് റൈസിൻ തന്നെ വേണം എടുക്കാനുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു പൊടിയെല്ലാം മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഇതിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഒന്ന് സോക്ക് ചെയ്തെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നല്ലൊരു തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചിരുന്നാലും മതിയാകും. അങ്ങനെ ആകുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ എടുത്തു വച്ചിരിക്കുന്ന ഈ ഒരു ഉണക്ക മുന്തിരിയെല്ലാം ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെള്ളത്തോടു കൂടി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, എങ്കിലേ ആ ഒരു നല്ലൊരു കളർ ഇതിലേക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ചെറുപഴം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു റോബസ്റ്റ പഴത്തിൻ്റെ ഒരു പകുതി പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ ചെറുപഴമാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കണം. അതിനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനുള്ളത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊരു മിൽക്ക് ഷേക്കാണല്ലോ, അപ്പോൾ അതിൽ മെയിനായിട്ട് വേണ്ടത് മിൽക്കാണല്ലോ. അപ്പോൾ ഞാനിതിനെ ഐസ് ക്യൂബിൻ്റെ ട്രെയിൽ വെച്ചിട്ട് നന്നായിട്ട് ക്യൂബാക്കി എടുത്ത ഒരു മിൽക്കാണിത്. ഏകദേശം ഒരു 1/2 കപ്പോളം പാലുണ്ട്. അതിനെയാണ് ഐസ് ക്യൂബിൻ്റെ ട്രെയിൽ വെച്ചിട്ട് ഇതുപോലെ ക്യൂബാക്കി എടുത്തിട്ടുള്ളത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പഞ്ചസാരയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു ഉണക്ക മുന്തിരിയിൽ തന്നെ നമുക്ക് നല്ലൊരു മധുരം കിട്ടും, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ടൊന്ന് മാറ്റാം. അങ്ങനെ വളരെ എളുപ്പത്തിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ഉണക്ക മുന്തിരി ഉണ്ടാകുമല്ലോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.